ഹായ് എല്ലാ കൂട്ടുകാർക്കും മാമൂസ് ടേസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറികളൊന്നും കൂടാതെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന പാൻകേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു പാൻകേക്കുകളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർക്കാം. 1/4 കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറാൻ വേണ്ടി 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാവേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഷുഗറൊക്കെ നന്നായിട്ട് ഡിസോൾവ് ആകുമ്പോൾ നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പം മൈദ ഇതിനകത്തോട്ട് ചേർക്കുന്നതിന് നല്ലത്. ഞാനൊരു അബദ്ധം കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ 1 കപ്പ് മൈദയിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് ഇളക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം തന്നെ മൈദയും ബേക്കിംഗ് പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ നോക്കണേ. അപ്പോൾ ഞാനത് ശ്രദ്ധിക്കാതെ ചെയ്തതാണ്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് 1/2 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എടുക്കുന്ന എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കണം, നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുകൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ബാറ്റർ റെഡിയാണ് കേട്ടോ. ഇതിന് നമ്മൾ നമ്മുടെ ചാനലിൽ കേക്കുകളുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരൊന്ന് കയറി കാണണം. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കുമ്പോൾ അതുപോലെ ഒന്ന് കൈ ഒന്ന് പയ്യെ മേളിലൊന്ന് വെച്ച് നോക്കുമ്പോൾ ചെറിയ ചൂട് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം പാൻ കേക്ക് എന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്. ഞാൻ ചെറുതാക്കി തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ഒരു പാനിനകത്ത് ഒരെണ്ണം തന്നെ ഉണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ 2 എണ്ണം, അതുകൊണ്ട് ചെറുതായതുകൊണ്ട് മാത്രം 2 എണ്ണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദോശ ഒഴിക്കുമ്പം നമ്മൾ പരത്തി കൊടുക്കുന്ന പോലെ ഒന്നും ചെയ്യണ്ട. ഞാൻ അത് ആ ബാറ്റർ അങ്ങ് വല്ലാതെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത കേട്ടോ, പരത്തിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അത് കുമളയൊക്കെ വന്നത് ഈ ഒരു പാകമാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. ഇപ്പോൾ രണ്ടും അങ്ങനെ മറിച്ചിടാം. അപ്പോൾ 2 സൈഡും പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ആ ബാറ്റർ മുഴുവൻ അങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ബാറ്ററും അങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള പാൻകേക്കിൻ്റെ റെസിപ്പി നമ്മുടെ പാൻകേക്കുകളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. മൈദ ഉപയോഗിച്ച് ചെയ്താലേ ഈ പാൻകേക്കിൻ്റെ ടെക്സ്ചറൊക്കെ കറക്റ്റ് ആവുള്ളൂ. ആട്ടയൊന്നും ഉപയോഗിച്ച് ഇത്ര പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യണം. എങ്കിലും ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.